വനം കൊള്ളയിൽ കടുത്ത നടപടികളുമായി കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പ് ഇടപെടുന്നു. കേന്ദ്രം വനം കൊള്ളയ്ക്ക് സർക്കാരും മന്ത്രിമാരും തന്നെ കൂട്ടുനിന്നുവെന്ന ആരോപണം വരുമ്പോൾ നീതിപൂർവമായ അന്വേഷണം സംസ്ഥാന സർക്കാരിൽ നിന്നും ഉണ്ടാകില്ല എന്നാണ് അറിയുന്നത്. ഈ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ വന്നേക്കും. വന സംരക്ഷണവും പരിസ്ഥിതി വിഷയവും കേന്ദ്ര സർക്കാരിനാണ് കൂടുതൽ പങ്കാളിത്തവും ഉത്തരവാദിത്തവും. ഇതിനാൽ തന്നെ കേരളത്തിൽ നടന്ന വനം കൊള്ളയെ ഗൗരവമായാണ് ദില്ലി വൃത്തങ്ങൾ നിരീക്ഷിക്കുന്നത്. ആദ്യ പിണറായി സർക്കാരിന്റെ അവസാന കാലത്ത് വൻതോതിൽ വനം കൊള്ള നടന്നിട്ടുണ്ട്. വയനാട്, പത്തനംതിട്ട, കാസർഗോഡ്, ഇടുക്കി അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്ന് കോടികളുടെ മരങ്ങൾ മുറിച്ചു കടത്തിയിരുന്നു. വീണ്ടും അധികാരത്തിൽ വരാൻ സാധ്യത ഇല്ല എന്നുള്ള കണക്കുകൂട്ടലിൽ കാട്ടുകൊള്ള നടത്തി ഇറങ്ങുകയായിരുന്നു ചിലർ. ഇതിനായി മന്ത്രിയുടെ അടക്കം ഒത്താശ ലഭ്യമായിട്ടുണ്ട്. സർക്കാരിന്റെ അവസാന കാലത്തായതിനാൽ പിടിക്കപ്പെടില്ല എന്നും വിവാദമാകില്ല എന്നും ധാരണ ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും ഇത് അറിഞ്ഞിരുന്നില്ല എന്നും സൂചനയുണ്ട്. 2020 ഒക്ടോബർ 24 റവന്യൂ വകുപ്പ് ഇറക്കിയ വിവാദ ഉത്തരവിന്റെ മറവിൽ 3 വർഷത്തേക്ക് മരം കടത്താനായിരുന്നു പദ്ധതിയിട്ടത്. വയനാട്ടിൽ ഭൂപതിവ് ചട്ടപ്രകാരമുള്ള പട്ടയഭൂമികളിൽ നിന്നും കഴിഞ്ഞ ഡിസംബർ ജനുവരി മാസങ്ങളിലാണ് 100-ലധികം വർഷം പഴക്കമുള്ള മരങ്ങൾ മുറിച്ചു കടത്തുന്നത്. എന്നാൽ റവന്യൂ പട്ടയഭൂമിയിൽ നിന്ന് 15 കോടി രൂപയുടെ ഈട്ടിമരങ്ങളാണ് മുറിച്ചു കടത്തിയത്. സർക്കാർ മുതൽ നശിപ്പിച്ചതിന് മരത്തടിയുടെ 3 ഇരട്ടി തുക പിഴയടക്കം തടവശിക്ഷ വരെ ലഭിക്കാവുന്ന വകുപ്പുകളാണ് കുറ്റക്കാർക്കെതിരെ ചുമത്തുക. അതേസമയം സംഭവത്തിൽ കൂടുതൽ വെട്ടിലാകുന്നത് CPI ആണ്. അന്നത്തെ വനം റവന്യൂ വകുപ്പ് മന്ത്രിമാർ CPIക്കാരാണ്. പട്ടയഭൂമിയിൽ നിന്നും കോടികളുടെ മരം മുറിച്ചു കടത്തിയത് വിവാദമായതോടെ സംഭവത്തിൽ CPM മൗനം പാലിച്ചുവെന്നതും ശ്രദ്ധേയമാണ്. CPMന്റെ മുൻ സ്ഥാനാർത്ഥിയും റിപ്പോർട്ടർ ചാനൽ മേധാവി കൂടിയായിരുന്ന നികേഷ് കുമാറിന്റേത് അടക്കമുള്ളവരുടെ പങ്കുകൂടി പുറത്തു വന്നതോടെ മുഖ്യമന്ത്രിയും CPMഉം കൂടുതൽ കുരുക്കിലാവുകയാണ്. വനം കൊള്ളയിലെ പ്രധാന പ്രതിയായ റോഷി അഗസ്റ്റിന് എല്ലാ ഒത്താശകളും ചെയ്തത് റിപ്പോർട്ടർ ചാനലാണെന്ന ആരോപണം ശക്തമാകുന്ന തെളിവുകൾ ഇക്കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഉദ്യോഗസ്ഥർക്കെതിരെ വാർത്ത നൽകി പ്രധാന പ്രതിയെ രക്ഷിക്കാൻ ശ്രമിച്ച റിപ്പോർട്ടർ ചാനലിന് ഇതിനു പകരമായി റോഷി അഗസ്റ്റിൻ കോടികളുടെ കടം തീർത്തെന്നാണ് ആരോപണം ഉയരുന്നത്. റിപ്പോർട്ടർ ചാനലിലെ ഓഹരി ഉടമകളിൽ ഒരാളാണ് റോജി അഗസ്റ്റിൻ എന്നാണ് ചീഫ് കൺസർവേറ്ററുടെ റിപ്പോർട്ടിൽ വ്യക്തമാകുന്നത്. ലോകത്തെ അത്യപൂർവ ഇനമായതും വംശനാശമുള്ളതുമായ ഈട്ടിത്തടികൾ വയനാട്ടിൽ നിന്നും വെട്ടിക്കടത്തിയത് മാംഗോ ഫോൺ എന്ന കറക്ക് കമ്പനിക്കും ബന്ധമുണ്ട്. റിപ്പോർട്ടർ ചാനൽ നികേഷ് കുമാറിന്റെ സുഹൃത്തിന്റെ സ്ഥാപനമാണ് മാംഗോ ഫോൺ. ഇതും ഒരു കറക്ക് കമ്പനി എന്നും ആരോപണമുണ്ട്. മാത്രമല്ല 100 കോടിയോളം വരുന്ന വനം കൊള്ള വയനാട്ടിൽ സമീപ വർഷങ്ങളിൽ നടന്നിട്ടുണ്ട്. നികേഷ് കുമാർ സർക്കാരുമായി ഇതിനാവശ്യമായ പേപ്പർ ജോലികൾ ചെയ്യാൻ സഹായിച്ചുവെന്നും ആരോപണം. മുഖ്യമന്ത്രിയുമായും സർക്കാരുമായും അടുത്ത ബന്ധമാണ് നികേഷിനുള്ളത്. കൂടാതെ കടം കയറി മുടിഞ്ഞു നിൽക്കുന്ന ചാനൽ കൂടിയാണ് നികേഷിൻ്റേത്. പലരിൽ നിന്നും പിടിച്ചു നിൽക്കാൻ പണം കടം വാങ്ങുന്ന അവസ്ഥയിൽ വനം കൊള്ള പണത്തിനായി ഒരു വഴിയായി കണ്ടുപോയെന്നും സംശയമുയരുന്നുണ്ട്. ന്യൂസ് ഡെസ്ക്, കർമാനൂസ്.